പ്രതിപിടിച്ച ഈ ജീവിതത്തിൻ്റെ ഓട്ടത്തിൽ ഒന്ന് നിൽക്കൂ, ഒന്ന് ചുറ്റും തിരിഞ്ഞു നോക്കൂ. നോട്ടം മറ്റുള്ളവരിലേക്ക് മാത്രമല്ല തന്നിലേക്കുമാവാം. പലപ്പോഴും നമ്മൾ കാണുന്നത് അസ്ഥിരത നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തീരുന്നു. വ്യക്തിബന്ധങ്ങളിലുണ്ടാകുന്ന അസ്ഥിരത, ഏറ്റവും കൂടുതൽ നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന വ്യക്തിത്വത്തിന് അടുത്ത നിമിഷം ദൂരെടുത്തെറിയുന്നു. നമ്മളെക്കുറിച്ചുള്ള ചിന്തകൾ പോലെ അസ്ഥിരത, ഞാൻ എങ്ങനെയുള്ള മനുഷ്യനാണ്, കുഴപ്പക്കാരനാണോ, നല്ല വ്യക്തിയാണോ, വൈകാരികമായ സ്ഥിരതയില്ലായ്മ, ചിലപ്പോൾ ഏറ്റവും സന്തോഷിക്കുന്ന മനസ്സുകൾ തകർന്നു പോകുന്നു. ഇതിൽ നിന്ന് രക്ഷ നേടുവാൻ വേണ്ടി കൂടുതൽ ഭക്ഷണം കഴിക്കുകയോ പട്ടിണി കിടക്കുകയോ ലഹരി ഉപയോഗിക്കുകയോ കൂടുതൽ വേഗതയിൽ വണ്ടി ഓടിക്കുകയോ ഒക്കെ ചെയ്തു പോകുന്ന ജീവിതങ്ങൾ, തകർന്നു പോകുന്ന വ്യക്തിബന്ധങ്ങൾ, പ്രണയങ്ങൾ, ലൈംഗികത, ഈ നിലയ്ക്ക് പോകുന്ന വ്യക്തിബന്ധങ്ങൾ വ്യക്തിക്ക് മാത്രമല്ല താങ്കളുടെ കുടുംബത്തിനും സമൂഹത്തിനും പ്രശ്നമുണ്ടാക്കുന്നുണ്ടാവാം. ഇത്തരം വ്യക്തികളെ അഥവാ വ്യക്തിത്വത്തെ മാനസികാരോഗ്യ മേഖലയിൽ വിളിക്കുന്ന പേരാണ് പേഴ്സണാലിറ്റി ഡിസോർഡർ, വിശിഷ്യ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ. ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ത്, എന്തല്ല, നമ്മൾ അറിയേണ്ടത് അത്യാവശ്യമാണ്. മൈൻഡ് വാച്ച് ഇന്ന് ഈ വിഷയത്തെ അന്വേഷിക്കുന്നു. ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഡോക്ടർ ജയപ്രകാശും ഡോക്ടർ അജിത്തും നമ്മോടൊപ്പം. ഡോക്ടർ ജയപ്രകാശ്, വളരെയധികം അറിയപ്പെടുന്നില്ലെങ്കിലും ഒരുപക്ഷെ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പദമാണ് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ. ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്താണ് ശരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഈ പൊതുവിൽ മെഡിക്കൽ കമ്മ്യൂണിറ്റിയിലും പൊതുവിൽ പുറത്തുമൊക്കെ ബോർഡർ ലൈൻ എന്ന് പറയാറുണ്ട്. പക്ഷെ അത് അർഹിക്കുന്ന ശരിയായ അർത്ഥം ഉൾക്കൊണ്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ മെഡിക്കൽ മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണൽസിൻ്റെ ഇടയിൽ തന്നെ ഒരു വ്യക്തതയുണ്ട്. ബോർഡർ ലൈൻ എന്ന് പറയുമ്പോൾ ഇത് അവരുടെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത സ്റ്റേബിളി അൺസ്റ്റേബിൾ ബിഹേവിയർ എന്ന്, അതായത് അവരുടെ ഒരു സ്ഥിരതയ്ക്ക് ഒരു അസ്ഥിരതയുള്ള സ്വഭാവ രീതി. അവരെ ശരിക്കും രണ്ട് ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഒരു ഇമ്പൾസീവ്നെസ് കാണും, അവർക്ക് ഒരു എഴുത്തിയാട്ട സ്വഭാവം, അരുമരാഗയെക്കുറിച്ച് ചിന്തിക്കാത്ത തരത്തിലുള്ള. അതുപോലെ തന്നെ അവരൊരു എമോഷൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഒരു സ്റ്റേബിളി അൺസ്റ്റേബിൾ, പെട്ടെന്ന് സൗഹൃദം സ്ഥാപിക്കും, പെട്ടെന്ന് ഇല്ലാതാകും, അതുപോലെ തന്നെ പെട്ടെന്ന് എക്സ്പ്ലോസീവ് ആകും. ഒരു ട്രെയിനിലിരുന്ന് ഒരു ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ യാത്ര ചെയ്യുന്നതിനുള്ളിൽ തന്നെ ഭയങ്കര ഏറ്റവും വലിയ ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പിലേക്ക് അവർക്ക് പോകാൻ പറ്റും. അങ്ങനെ റിലേഷൻഷിപ്പ് ബിൽഡപ്പ് ചെയ്യും. പക്ഷേ ഇവർക്ക് ഇങ്ങനെ ബിൽഡപ്പ് ചെയ്യുന്ന റിലേഷൻഷിപ്പൊക്കെ നിലനിർത്താനായിട്ട് ശരിക്കും പറഞ്ഞാൽ കഴിയാതെയും വരും. അപ്പോൾ അങ്ങനത്തെ ഒരു ഏറ്റവും ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഏറ്റവും അപകടകരമായ സ്വഭാവ രീതിയാണെന്ന് പറയാൻ പറ്റും. അവരുടെ എമോഷൻസിന് വലിയ തോതിൽ വിഷാദ രോഗങ്ങൾ അവരോടൊപ്പം തന്നെ, അതുപോലെ തന്നെ മദ്യം മയക്കുമരുന്നിൻ്റെയൊക്കെ ഉപയോഗം, ഇങ്ങനെയുള്ള ടെൻഡൻസീസ്, ആത്മഹത്യാ പ്രവണത, ഇതെല്ലാം ഇവരിൽ കൂടുതലാണെന്നുള്ളതാണ്. മാത്രമല്ല നമ്മൾ ഈ വ്യക്തിത്വ വൈകൃതത്തിനെ സമീപിക്കുമ്പോൾ അവരുടെ ഈ ചിന്താരീതിയുടെ സംബന്ധിച്ചിട്ട്, അതുപോലെ തന്നെ അവർക്ക് ചിലപ്പോൾ ഈ മൈക്രോ സൈക്കോട്ടിക് എപ്പിസോഡ്സ് വരെ ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. ചില പീരീഡുകളിൽ വളരെ വയലൻ്റ് ആയിട്ട് കുറച്ച് കാണുന്നുണ്ട് എന്നാ കാണും. പിന്നെ ഞാനൊരു ഒരു കാര്യത്തിൽ ഡോക്ടർ ജയപ്രകാശ് ഞങ്ങളുണ്ട്, ഞാൻ അടുത്ത കാലത്ത് കണ്ട ഒരു ഒരു പെൺകുട്ടി, ആ കുട്ടി പി ജി കഴിഞ്ഞിട്ട് പി ജിക്ക് പഠിക്കുന്നൊരു സമയമാണ്. അതിൻ്റെ പ്രത്യേകതയായിട്ട് അതിൻ്റെ ഹോസ്റ്റൽ മേറ്റ്സാണ് കൊണ്ടുവരുന്നത്. എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ വൈകാരികമായ പൊട്ടിത്തെറി, അസഹിഷ്ണുത, നിൽക്കു പറ്റുന്നില്ല, ഇമോഷണലായിട്ട് ഭയങ്കര കരച്ചൽ, മുടിയൊക്കെ ഇട്ട് പിന്നിടിക്കുന്നു, തലയിട്ടിടിച്ച് പൊട്ടിക്കാൻ നോക്കുന്നു, മേത്തൊക്കെ മുറിവുണ്ടാക്കാൻ ശ്രമിക്കുന്നു. കാരണം നോക്കുന്ന അവസരത്തിൽ ഇപ്പോൾ ഒരു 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 യുവാവിനെ പരിചയപ്പെടുന്നുവെങ്കിൽ പെട്ടെന്ന് നമ്പർ മേടിക്കുന്നു, SMS അയക്കുന്നു, പ്രണയം ഉണ്ടാകുന്നു. ഈ പ്രണയം നിലനിൽക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പിണങ്ങുന്നു, നമ്മൾ യോജിച്ച് പോകില്ലെന്ന്. മറ്റൊരു ആൺകുട്ടിയുമായിട്ട് പ്രണയം ഉണ്ടാകുന്നു, അവരുമായിട്ട് പ്രശ്നം ഉണ്ടാകുന്നു, അവരുമായിട്ട് ബന്ധം ഉണ്ടാകുന്നു, മൂന്നാമതൊരാളായിട്ട് ബന്ധം ഉണ്ടാകുന്നു. ഈ ബന്ധങ്ങൾ പലപ്പോഴും ഫിസിക്കൽ കോണ്ടാക്ട്, ശാരീരിക ലൈംഗിക ബന്ധങ്ങളിലേക്ക് എത്തുന്നു. ഇതെല്ലാം കഴിഞ്ഞ ശേഷം എല്ലാവരും ചീറ്റാണ്, എല്ലാവരും വഞ്ചിക്കുന്നു, എന്നെ എല്ലാവരും ചതിച്ചു, ഐ ഗോട്ട് ചീറ്റഡ് ബൈ ദ ഹോൾ വേൾഡ്, എനിക്കാരുമില്ല, വീട്ടുകാർ ചതിച്ചു, ഞാൻ സ്നേഹിക്കപ്പെട്ട് ചതിച്ചു, സുഹൃത്തുക്കൾ ചതിച്ചു. വീണ്ടും ഈ ചതിച്ചു എന്ന് പറയുന്ന ആൾക്കാരോട് ഭയങ്കര സ്നേഹം തോന്നുന്നു, വീണ്ടും ഇങ്ങനെ പോകുന്നു. ചില സമയങ്ങളിൽ പ്രേതബാധ പോലെ അനുഭവപ്പെടുന്നു, ഡിസോസിയേഷൻ. ഇതൊരു ടിപ്പിക്കൽ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി. ഇതാണ് ഒരു ടിപ്പിക്കൽ ഡിസ്ക്രിപ്ഷൻ, ഒരു ക്ലിനിക്കൽ ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അതായത് നമ്മളിപ്പോൾ ഈ പുറത്ത് നടക്കുന്ന ഒരുപാട് ഈ അബ്യൂസുകളെ സംബന്ധിച്ചിട്ടൊക്കെ പിന്നെ നമുക്കിപ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടാവും ചില ഇൻസിഡൻസ് വരുന്നുണ്ടാവും. പക്ഷെ നമ്മളെപ്പോലുള്ളവർക്ക് അത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഇവരുടെ ഒരു ക്യാരക്ടർ, ബോർഡർ ലൈൻ ക്യാരക്ടർ നമുക്ക് പെട്ടെന്ന് പിടികിട്ടും. പക്ഷെ പുറത്ത് അത് ആ രീതിയിൽ ബോധ്യപ്പെടണമെന്നില്ല. അവരുടെ ഈ പ്രേമ ബന്ധങ്ങൾക്കൊക്കെ വളരെ ഷോർട്ട് പീരീഡിലായിരിക്കും ഉള്ളത്, വളരെ വേഗത്തിൽ പറഞ്ഞാണൊക്കെ ഷോർട്ട് പ്രേമത്തിൽ ഏർപ്പെടുകയും
ചെയ്യുകയും ഇൻക്ലൂഡിങ് സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതിന് ഈ പറഞ്ഞ ബോർഡർ ലൈൻ മെയിൽ ആൻഡ് ബോത്ത് മെയിൽ ആൻഡ് ഫീമെയിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉണ്ട്. അപ്പോൾ സ്റ്റേബിളി അൺസ്റ്റേബിൾ മാത്രമല്ല അവരുടെ ഷോർട്ട് ലീവ്ഡ് റിലേഷൻഷിപ്പ് ആയിരിക്കും. ഒരു അർത്ഥത്തിൽ പറഞ്ഞ സുനാമി ബന്ധങ്ങൾ അടിച്ചു കയറുന്ന തിര പോലെ പോകുന്ന അതുപോലെ താഴേക്ക് താഴെ വീഴുന്നു. എക്സാക്ട്ലി. അപ്പോൾ അവർ വൺ ടൈം വിസിറ്റ് നടത്തി കഴിഞ്ഞാൽ അയ്യോ ഇതുപോലെ ഒരു ഇത്ര കേമൻ നല്ലൊരു മനുഷ്യനുണ്ടോ എന്നുള്ള തോന്നുന്നതാണ് കാര്യം അവരുടെ. എന്നുവെച്ചാൽ ആ ഒരു ആ സമയത്ത് ഒറ്റ ഒരു ഇൻറ്റിമസിയിൽ അവർ ഒറ്റ ഒരു കോണ്ടാക്റ്റിൽ ഏറ്റവും നല്ല വ്യക്തികളായി അവരെ കാണപ്പെടും. എന്നാൽ അതേ സമയത്ത് ആ റിലേഷൻഷിപ്പ് മെയിൻ്റെ അതുകൊണ്ടാണ് ഈ ഫ്രീക്വൻ്റ് ആയിട്ട് റിലേഷൻഷിപ്പ് ഇത് ഇൻക്ലൂഡിങ് ലവ് മാത്രമല്ല അല്ലാതെയുള്ള പേഴ്സണൽ റിലേഷൻഷിപ്പിലും നമുക്ക് നമ്മുടെ തൊഴിലിടത്തും അല്ലെങ്കിൽ അതുപോലെയുള്ള എല്ലാ ഇടങ്ങളിലും നമ്മുടെ അക്കാഡമിക്കോ അല്ലെങ്കിൽ നമ്മുടെ ഈ സ്റ്റുഡൻറ് വീടിലൊക്കെ നമുക്ക് ഒരുപാട് കാണാൻ പറ്റും ഇതുപോലുള്ളവരെ. അത് ഈ ഡിസോസിയേറ്റീവ് എന്ന് പറഞ്ഞല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്കുള്ള സൈക്കോട്ടിക് എപ്പിസോഡ്സ് പോലെയുള്ള തരത്തിലും ഇപ്പോൾ ചിലപ്പം ചില കേസുകളിൽ നമ്മൾ കുറച്ച് നാളത്തേക്ക് ഇവർക്ക് ആൻറ്റി സൈക്കോട്ടിക് കൊടുക്കേണ്ടി വരാറുണ്ട്. എക്സ്ട്രീം വയലൻസ് ആയിരിക്കും, ഇമ്പൾസീവ്നെസ് ഭയങ്കര വയലൻസ് ആയിരിക്കും. അപ്പോൾ ഇവരെ ഇവിടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെ തന്ത്രപരമായി സ്വന്തം ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താൻ പറ്റും വളരെ കൗശലക്കാരായിട്ടുള്ള കൂട്ടുകാർക്ക്. ഓക്കെ. ക്യാമ്പസുകളിലൊക്കെ പലപ്പോഴും അടിപോലെയൊക്കെ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളിലും ഒക്കെ ഇതുപോലുള്ള ആൾക്കാരെ പെട്ടെന്ന് ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി നിലനിൽക്കുന്നൊക്കെ പറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പെട്ടെന്ന് മിന്നൽ പോലെ ഒരു ഇലക്ഷൻ കാലത്ത് പ്രത്യക്ഷപ്പെടുകയും ഒരു ഇലക്ഷന് ശേഷം അവരെ. ഡോക്ടർ അജിത്ത്, പലപ്പോഴും ഈ കുടുംബ ബന്ധങ്ങളുടെ അകത്ത് ഒരുപാട് പൊട്ടിത്തെറികൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ നമ്മൾ കൂടുതൽ സൂക്ഷ്മമായിട്ട് പരിശോധിക്കാമെങ്കിൽ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റിയുടെ അണുസ്ഫോടനങ്ങൾ നടക്കുന്നു നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. പലപ്പോഴും ചിലപ്പോൾ ഒരു പെൺകുട്ടി കാരണം വീട്ടിലൊക്കെ ആടി ഒരുപാട് അവർ പലയിടത്തും റിലേഷൻഷിപ്പ് ഉണ്ടാക്കുന്നു, അവരുടെ അങ്കിൾ പിന്നെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു, അച്ഛൻ ശ്രമിക്കുന്നു, അവസാനം ഇവരുടെ ഇടയിലൊക്കെ തന്നെ കലങ്ങുന്ന വെള്ളം ഉണ്ടാക്കുക, അതിൽ മീൻ പിടിക്കുന്ന കുട്ടി, കുടുംബങ്ങൾ തകർന്നു പോകുന്ന പ്രശ്നങ്ങൾ, വ്യക്തിബന്ധങ്ങൾ തകർന്നു പോകുന്ന പ്രശ്നങ്ങൾ, പ്രണയം ഭീകരം തോന്നിയ ശേഷം അടിച്ചു തകരുന്ന പ്രശ്നങ്ങൾ, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പലപ്പോഴും ഭർത്താവ് ഉള്ളപ്പം തന്നെ മറ്റ് പുരുഷന്മാരുടെ ബന്ധം അല്ലെങ്കിൽ ഭാര്യ ഉള്ളപ്പോൾ തന്നെ മറ്റ് എപ്പിസോഡ്സ് ഓഫ് റിലേഷൻഷിപ്പ്, ബട്ട് ആൾ ഷോർട്ട് കുഞ്ഞു വ്യക്തിബന്ധങ്ങൾ ഒന്നും നിൽക്കാതെ പോകുന്നു, സ്വയം ഐഡൻറ്റിറ്റിയെ പോലും ഞാൻ എന്താണെന്ന് പോലും അറിയാൻ പറ്റാതെ കൺഫ്യൂസ്ഡ് ആവുന്നു. ഇങ്ങനെ പോകുന്ന അവസ്ഥ കുടുംബ ബന്ധങ്ങളിൽ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ, താങ്കളുടെ ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ ഏതെങ്കിലും ഒരു കേസ് ഓർമ്മ വരുന്നോ അനുഭവങ്ങൾ പറയാമോ? അതായത് കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നങ്ങളിൽ ഒരു 10-20% പേഴ്സണൽ ഇഷ്യൂസാണ്. പലപ്പോഴും ഞാൻ കണ്ട പല കേസുകളിലും ഗൾഫുകാരൻ വിവാഹം കഴിച്ചു പോയി, അതിനുശേഷം ഗൾഫുകാരൻ്റെ അമ്മയും അച്ഛനുമായിട്ട് പൊരുത്തപ്പെടാതെ കഴിയുന്നില്ല. അങ്ങനെയായി ഈ കുട്ടി വേറൊരു റിലേഷൻഷിപ്പിൽ ചെല്ലുന്നു. ആ റിലേഷൻഷിപ്പ് പോകുന്നത് പോലും എനിക്ക് എൻ്റെ വീട്ടിൽ പോകണമെന്ന നിർബന്ധത്തിൽ വൈകാരികമായി ഭയങ്കര പ്രക്ഷോഭമാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് ഞങ്ങൾ പോകാൻ പറഞ്ഞു. പിന്നെ ഹസ്ബൻഡ് തിരിച്ചു വന്നപ്പോൾ ഹസ്ബൻഡിനോട് യാതൊരു ബന്ധവുമില്ല, ഹസ്ബൻഡിനെ ഇൻഡിഫറൻ്റ് ആയിട്ട് കാണുന്നു. ആ സമയം ഈ സ്ത്രീ ഗർഭിണിയാണ്. അത് ഒരു സൂയിസൈഡ് അറ്റംപ്റ്റിൻ്റെ ഭാഗമായി ഒരു പോലീസുകാരെ ഹെൽപ്പ് ചെയ്തു. അതിനുശേഷം അയാളുമായി റിലേഷൻഷിപ്പ്, അയാളിൽ ഒരു കുട്ടിയുണ്ടായി. അപ്പോൾ ഈ അവസ്ഥയിലാണ് എന്നെ വന്ന് കാണേണ്ടത്. അതായത് ഭർത്താവ് എന്ന് പറഞ്ഞു ഭാര്യ ഗൾഫിൽ നിന്ന് വന്നിട്ട് പോലും എന്നോട് സഹകരിക്കുന്നില്ല, വളരെ ഇൻഡിഫറൻ്റാണ്. അങ്ങനെ ഞാൻ അടുത്ത് സംസാരിച്ചപ്പോഴാണ് അറിയുന്നത് ഇത്രയേറെ ബന്ധങ്ങളുണ്ടായി. ഇയാൾക്ക് ഇതിൽ മുന്നോട്ട് പോകാൻ താല്പര്യവുമില്ല. അങ്ങനെ ആ കുടുംബ പ്രശ്നം പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായി എന്നെ വന്ന് കണ്ടപ്പോൾ ഇതൊരു ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ടിപ്പിക്കൽ ഇഷ്യൂ ആണ്. അത് അതുപോലെ തന്നെ പല കുടുംബങ്ങളിലും പുരുഷന്മാരുടെ ബന്ധങ്ങളും അതുപോലെ ഇതിൽ അൺസ്റ്റേബിൾ ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പാണ്. ഒരു സസ്റ്റൈൻഡ് ആയിട്ട് റിലേഷൻഷിപ്പ് കൊണ്ടുപോയാൽ മാത്രമേ കുടുംബം നിലനിൽക്കുകയുള്ളൂ. ഇവർക്കൊന്നും അത് കഴിയില്ല. അതിൻ്റെ കാരണമായിട്ട് തന്നെയാണ് ഒരുപക്ഷെ ഡിവോഴ്സ് റേറ്റും ഈവൻ അബ്യൂസ് സെക്ഷൽ അബ്യൂസും സബ്സ്റ്റൻസ് അബ്യൂസും ഒക്കെ കൂടി വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ. ഡോക്ടർ ജയപ്രകാശ്, താങ്കൾ സൂചിപ്പിച്ചു തുടങ്ങിയല്ലേ, ഒന്ന് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറിൽ അഫക്റ്റ് ഇൻസ്റ്റെബിലിറ്റി തോന്നുന്നുണ്ട്. അപ്പോൾ ചില സമയങ്ങളിൽ ഭയങ്കര സന്തോഷം, പല സമയങ്ങളിൽ ഭയങ്കര ദുഃഖം, ചിലപ്പോൾ എലേഷൻ, ചിലപ്പോൾ ഡിപ്രഷൻ. ഇതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡായിട്ട് പറയുന്ന ഒരു കാര്യം, ഇവർക്ക് പലപ്പോഴും വളരെയധികം റൊമാൻസിൻ്റെ അതി പ്രത്യേകമായ തലങ്ങളിലേക്ക് ഉയർന്നു പോകാൻ സാധിക്കുകയും അതിതീവ്രമായ വിഷാദം അനുഭവിക്കുകയും ചെയ്യുമെന്നാണ്. അത്തരം വിഷാദങ്ങളും ആ വിഷാദത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയുള്ള ഇമ്പൾസിവിറ്റിയും അത്തരം അനുഭവങ്ങൾ താങ്കൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്? അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ പേഴ്സണാലിറ്റി ഡിസോർഡറിനെ പറ്റി നമ്മൾ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മൾ അഡൾട്ടിനെ പറ്റിയാണ്. പക്ഷേ നമ്മൾ കുട്ടികളെ പരിശോധിച്ച് കഴിഞ്ഞാലും അവരുടെയും ചില സ്വഭാവ രീതികൾ നോക്കുമ്പോഴത്തേക്ക് ചില പീരീഡുകളിൽ വളരെ വിഷമിച്ചിട്ടും ചില പീരീഡിൽ വളരെ സന്തോഷിച്ചിട്ടും ഒക്കെ കാണുന്ന സ്വഭാവ രീതി കാണാൻ പറ്റും. അതുപോലെ ഞാൻ അടുത്തിടെ ഇപ്പം ഒരു കുട്ടിയെ എൻ്റെ അടുത്തേക്ക് റെഫർ ചെയ്ത് വന്നതാണ്. അതിനൊരു സീഷർ ഡിസോർഡർ മാത്രമല്ല, അച്ഛൻ ഗൾഫിൽ നിൽക്കുകയാണ്, 4 വർഷത്തിന് മുമ്പ് പോയി. അപ്പോൾ ആ കുട്ടിക്ക് പിന്നെ ഈയിടെ ആയിട്ട് ഇത്തിരി വിഷമം കൂടുതലും കൂടെ. കാര്യം അച്ഛൻ ഗൾഫിൽ നിന്ന് പറയുന്ന അയാൾ ഇനി ഇങ്ങോട്ട് വരത്തില്ല, എനിക്ക് വൈഫിനെ അമ്മയെ വേണ്ടെന്ന്.
അപ്പോൾ അങ്ങനെ ഞാൻ അമ്മയുമായിട്ടും കുട്ടിയായിട്ടും സംസാരിച്ചപ്പോൾ അമ്മ ഇയാളെ പറ്റി കുറേ കഥകൾ പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഹീ ഈസ് വെരി ടിപ്പിക്കൽ ഓഫ് ബോർഡർലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഇവിടെ നിന്നപ്പം തന്നെ ഈ അമ്മയുടെ ആങ്ങളയുടെ ഭാര്യയുമായിട്ടൊരു വളരെ ഒരു ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പ് വെച്ചു. ഇവരേത് സമയത്ത് നോക്കിയിട്ടും പിന്നെ അത് തടയാൻ പറ്റുന്നില്ല, ഒരുമിച്ചിരുത്തി സംസാരിച്ചിട്ട് തടയാൻ പറ്റുന്നില്ല. എന്നിട്ട് പുള്ളി ഗൾഫിൽ പോയി, ഗൾഫിൽ പോയിട്ടും ഇവരെ ഫോണിൽ വിളിക്കുന്നു. കാരണം ഇവർ പറയുന്നത് ഇവർ ഇടപെടുത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം മറ്റവരും സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് അവിടെ ഒരു ഇന്തോനേഷ്യയിലുള്ള ഒരു ക്ലീനിങ് സ്റ്റാഫ് പോലെയൊക്കെ ഉള്ള അവരുമായിട്ട് ഒരു ഇൻറ്റിമേറ്റ് ആയങ്ങ് ഭയങ്കര അയാൾക്ക് അവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ട് ഗൾഫിൽ. അയാളും പല ജോലികൾ ചെയ്യുക, സെക്യൂരിറ്റി മാൻ ആണ്, ബട്ട് ഹീസ് മേക്കിംഗ് അബൌട്ട് 75,000 റുപ്പീസ് പെർ മന്ത്. പല ജോലികൾ, അതൊക്കെ ഒരു ഫ്ലാറ്റും ഉണ്ട്. അപ്പോൾ ദേ ആർ ലീവിംഗ് ലൈക്ക് ദാറ്റ്. സോ അപ്പോൾ പുള്ളി ഇപ്പം പറയുന്നത് പുള്ളി ഇങ്ങോട്ട് വരുന്നില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ മാത്രമല്ല പുള്ളിയുടെ അഗ്രസീവ് ബിഹേവിയർ ഭയങ്കരമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഈ എമോഷണൽ ഇൻസ്റ്റബിലിറ്റി, ഇമ്പൾസീവ്നെസ്സും ഒരു അഗ്രസീവ്നെസ്സിൻ്റെ ക്യാരക്ടറിൻ്റെ ഒരു ഇൻസ്റ്റബിലിറ്റിയാണ്. സോ സ്റ്റേബിളി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ചില സമയങ്ങളിൽ വളരെ സന്തോഷവാനും വളരെ സ്നേഹിതനും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ താങ്കൾ പറഞ്ഞാണൊക്കെ ഈ ഫാമിലി റിലേഷൻഷിപ്പിൽ ഈ പറഞ്ഞാണൊക്കെയുള്ള ഏറ്റവും കൂടുതൽ ഡിസ്ഫങ്ഷണൽ ഫാമിലി ക്രിയേറ്റ് ചെയ്യുന്നതിൽ ഒരു ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഈ പെയിനിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഇമ്പൾസീവ് ആയിട്ടുള്ള പ്രണയമോ ഈറ്റിങ്ങോ റെക്ലെസ് ഡ്രൈവോ അങ്ങനെ, ഇത് കഴിഞ്ഞ ശേഷം ഗിൽറ്റും ഷെയ്മും. ഈ ഗിൽറ്റും ഷെയ്മിൽ നിന്ന് രക്ഷപ്പെടാൻ വീണ്ടും പെയിൻ ഉണ്ടാകുന്നു. പെയിനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇമ്പൾസിവിറ്റി. ഇങ്ങനെ വന്ന ശേഷം പെയിൻ, ഇമോഷണൽ പെയിൻ നെസസിറ്റേറ്റ് ഒരു ഓട്ടോമേറ്റഡ് ഇമ്പൾസിവിറ്റി, ഇമ്പൾസീവ് ബിഹേവിയർ. ആ ഒരു ഇക്വേഷനിലേക്ക് ഇത് മാറി തീരും എന്ന് പറയുന്നുണ്ട്. എന്ത് തോന്നുന്നു താങ്കൾക്ക്? അത് നമുക്ക് ഓരോ കേസുകളും പരിശോധിച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ അത് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഇവിടെ നമുക്ക് പ്രായോഗികമായി സംഭവിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ഇത്രയും വലിയ ക്ലോസ് ഒബ്സർവേഷൻസ് യഥാർത്ഥത്തിൽ ഒരു ക്ലിനിക്കൽ മാനേജ്മെന്റിൽ നടത്തുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. പിന്നെ വേറൊരു കാര്യമുണ്ട് എനിക്ക് പറയാൻ പറ്റുന്നത്, ഈ ഇങ്ങനെയുള്ള ഈ എമോഷണലി സ്റ്റേബിളി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ക്യാരക്ടർ, ഇമ്പൾസീവ്നെസ്, ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഫാമിലി ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇത്തരം ക്യാരക്ടേഴ്സിന്റെ ട്രെയ്റ്റ്സ്, ശരിക്കും പറഞ്ഞാൽ ഡിസോർഡറിനെക്കാളും നമ്മൾ ട്രെയ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡറിനെക്കാളും പേഴ്സണാലിറ്റി ട്രെയ്റ്റ്സ്, ഇത്തരത്തിലുള്ള ചില സ്റ്റേബിൾ ക്യാരക്ടേഴ്സ് ട്രെയ്റ്റ്സ് ഫാമിലിയിൽ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു കാര്യമുള്ളത് ചിലപ്പോൾ ഇവരുടെ ഉന്മാദ രോഗം പോലെയുള്ള രോഗങ്ങളും വിഷാദ രോഗങ്ങളും ഒക്കെ കാണും, ഇവരിൽ കാണും. ഈറ്റിംഗ് ഡിസോർഡേഴ്സ് ഇവരുടെ കുടുംബത്തിനകത്തും കാണും, ചിലപ്പോൾ ഈറ്റിംഗ് ഡിസോർഡേഴ്സ് കാണും, കൂടുതൽ കഴിക്കുന്നു. ഇപ്പൊ ഈ നേരത്തെ പ്രേമത്തിനെ കുറിച്ചിട്ട് പറഞ്ഞല്ലോ, അവർ പ്രേമത്തിൽ ഈ ബോർഡർലൈൻ പേഴ്സണാലിറ്റി ആണ് യഥാർത്ഥത്തിൽ പ്രേമത്തിന്റെ ഒരു സന്തോഷ ഘട്ടത്തിൽ ഈ ഇണയ ഏറ്റവും ഉയരങ്ങളിലേക്ക്, സന്തോഷത്തിന്റെ ഉയരങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഒരു കാമുകനോ കാമുകിക്കോ ഇങ്ങനെ പിന്നെ ഈ സ്വന്തം ഇണയെ ഏറ്റവും ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പക്ഷെ ഈ ബോർഡർ ലൈൻ ക്യാരക്ടർ ഉള്ള ഒരാൾക്ക് എവിടെ ഏറ്റവും ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. ഫെസ്റ്റിവൽ മൂഡിലേക്ക് പോകുന്നെങ്കിൽ നമ്മൾ ഓർത്താണ് ഇത് മറ്റേ സൈഡിൽ നിൽക്കുന്നത്.